പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നന്ദകുമാർ. നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു ഇക്വലൈസറാണ്. ഷാർക്കഡ് FE6700 എന്നൊരു മോഡലാണ്. ഇതൊരു വിൻറ്റേജ് മോഡൽ ഇക്വലൈസറാണ്. ഇതിൻ്റെ പ്രത്യേകത ഒരു 10 ബാൻഡ് ഇക്വലൈസറാണിത്. ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നോക്കുന്നത്. അതിന് മുമ്പായിട്ട് AV റിസീവർ, ആംപ്ലിഫയർ, മ്യൂസിക് സിസ്റ്റം കുറഞ്ഞ ചെലവിലൊരു ഹോം തിയേറ്റർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മ്യൂസിക് മോഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടാവുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നേരെ വീഡിയോയിലോട്ട്. ഇതാണ് നമ്മുടെ ഇക്വലൈസർ. നമുക്കിവിടെയാണ് ഷാക്കാർഡ് സ്റ്റീരിയോ ഫ്രീക്വൻസി ഇക്വലൈസർ എന്ന് കാണാം. നമുക്ക് മോഡൽ നമ്പർ വന്നിട്ട് FE6700. ഇതൊരു വിൻറ്റേജ് മോഡൽ ഇക്വലൈസറാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് വളരെ റെയറാണ്. നമുക്ക് ഇതിങ്ങനെ കിട്ടാൻ കുറച്ച് പാടാണ്. ഇത് വന്നിട്ട് 10 ബാൻഡ് ഇക്വലൈസറാണ് വരുന്നത്. നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ഇവിടെ പവർ സ്വിച്ച് വരുന്നുണ്ട്. ഇവിടെ അതിൻ്റെ പവർ ഇൻഡിക്കേഷൻ LED ബൾബ്. ഇവിടെ വന്നിട്ട് നമുക്ക് ഇൻപുട്ട് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള 2 നോബുണ്ട്. സ്റ്റീരിയോ ആണ്. 2 ചാനലിൽ 2 നോബ് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ടേപ്പ് മോണിറ്റർ ഓൺ ഓഫ് ചെയ്യാനുള്ളൊരു സ്വിച്ച്. ഇവിടെ ഇക്വലൈസറിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. ഇക്വലൈസറിൻ്റെ മോഡ് നമുക്ക് ഓഫ് ചെയ്യും. ഇക്വലൈസറിൻ്റെ ഔട്ട് ഓഫ് ചെയ്ത് ഓൺ ചെയ്യാനുള്ള സ്വിച്ചാണിത്. ഇത് വന്നിട്ട് ഇവിടെയാണ് ബാൻഡ് വരുന്നത്. 10 ബാൻഡാണ്. നമുക്ക് ഇതിങ്ങനെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഫ്ലാറ്റ് വരുമ്പോൾ ഇവിടെ നമുക്ക് ലോക്ക് ആകും. കറക്റ്റ് ഫ്ലാറ്റ് ആകുമ്പോൾ നമുക്ക് ലോക്ക് ചെയ്ത് നിൽക്കും. അതിനുശേഷം വീണ്ടും മുകളിലോട്ടോ താഴോട്ടോ മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ 2 സൈഡിലും വരുന്നുണ്ട്. 10 ബാൻഡ് ഇക്വലൈസറാണിത്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് നോക്കാം. ഇതാണ് ഇക്വലൈസറിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് ഇൻപുട്ടുകൾ വരുന്നുണ്ട്. റെക്കോർഡിംഗ്, ടേപ്പ്, മോണിറ്റർ ഇൻപുട്ട്, ലൈൻ ഇൻപുട്ട് ഇവിടെ 2 വരുന്നുണ്ട്. ലൈൻ ഇൻപുട്ട് 2 വരുന്നുണ്ട്. ഔട്ട്പുട്ട് വരുന്നു. ഇവിടെ നമുക്ക് വോൾട്ടേജ് സെലക്ടറാണ്. 110ഉം 220 സെലക്ട് ചെയ്യാനുള്ള ഒരു വോൾട്ടേജ് സെലക്ടറുണ്ട്. പിന്നെ ഇവിടെ AC കോഡ്. ഇതൊരു യൂസ്ഡ് ആണ്. നമുക്ക് പുതിയത് ഫ്രഷ് ഇതിന് കിട്ടില്ല. ഇത് പഴയ മോഡലാണ്, വിൻറ്റേജ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഇക്വലൈസറോ AV റിസീവർ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് മോഡ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇനി ഇക്വലൈസർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ പവർ ലൈറ്റ് വന്നിട്ടുണ്ട്. മ്യൂസിക് ഇട്ട് നോക്കാം. അപ്പോൾ ഇക്വലൈസർ ഓഫ് ആയിരിക്കും. ഇക്വലൈസറിൻ്റെ മോഡ് നമുക്ക് ഓൺ ചെയ്യണം. വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇക്വലൈസർ ഓഫായി, ഓണായിട്ടുണ്ട്. നമ്മൾ മ്യൂസിക് മാത്രമായിട്ട് ഇന്ന് കോപ്പറേറ്റ് ഇഷ്ടമുണ്ട്, യൂസ് വരുന്നില്ല. ഇത് ഇവിടെ നമുക്ക് ഫ്ലാറ്റ് ലോക്കാണ്. ഇതെല്ലാം ഫ്ലാറ്റിൽ വരും. പിന്നെ മൈനസ് താഴോട്ട് വരും. ഇത് പ്ലസ് ചെയ്ത് വിടാം. പ്ലസിലോട്ട് പോകും. ബാസ് കൺട്രോൾ ചെയ്യുന്നത് വേണം. വോക്കൽ മിഡ് വരുന്ന ഇവിടെയാണ്. മിഡ് വേരിയേഷൻ മനസ്സിലായി കാണും. ഫ്ലാറ്റ്, മൈനസ്. ഇക്വലൈസർ നമുക്ക് ഓഫ് ചെയ്ത് നോക്കാം. ടോൺ വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇക്വലൈസർ നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ആ ടോൺ വേരിയേഷൻ നിങ്ങൾ ഈ ഹെഡ്ഫോൺ യൂസ് ചെയ്യണം. എന്നാലും എത്തോടെ നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കിനി വേറൊരു പാട്ടിട്ട് നോക്കാം. നമ്മൾ പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെ കോപ്പറേറ്റ് അല്ലാത്തൊരു മ്യൂസിക്കാണ് പ്ലേ ചെയ്യുന്നത്. നമ്മൾ ഇക്വലൈസർ ഓഫ് ചെയ്തിട്ടുണ്ട്. വോയിസ് ചേഞ്ച് ആവുന്നത് മനസ്സിലാവും. നമുക്ക് ഇക്വലൈസർ ഓൺ ചെയ്ത് നോക്കാം. ഇക്വലൈസർ ഓൺ ആയപ്പോൾ ആ സൗണ്ട് വേരിയേഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇക്വലൈസർ അഡ്ജസ്റ്റ് ചെയ്യാം. വ്യത്യാസം മനസ്സിലാവും. ഇത് നല്ലൊരു മികച്ചൊരു വിൻറ്റേജ് മോഡൽ ഇക്വലൈസറാണ് ഷാക്കാർഡിന്റെ. ഇത് നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് മോഡ് സമീപിക്കാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ AV റിസീവർ, ആംപ്ലിഫയർ, മ്യൂസിക് സിസ്റ്റം ഇവിടെ അൺബോക്സിംഗ് റിവ്യൂസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.